आया है।
ബ്രഹ്മദേവി ലോകമാതാവേ എൻ ഗുരുനാഥനേ ആഹോം സ്വാമിയേ ഹരിഹര നിലഹയ്യന്റെ കഥകളെ കുറവേ ചൊല്ലുവാൻ ഭൂമകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ട് ശൂർപ്പകനെ കൊന്ന ചതീർക്കെന്നു കേട്ടീശൻ മോഹിനിയെ മെയ്പുണർന്ന് അക്കാലം മോഹിനിക്ക് ഉദരേ ഗർഭം നിന്നു ദക്ഷിണ ചുടപിളർന്ന് ഹരിഹരാസുതനുണ്ടായി ആറാകും മാസത്തിങ്കൽ അന്നമൃത ഭോജനവും കൊടുത്തു നന്നായി ഒന്നാകും തിരുവയസ്സിൽ ആടിയോടി മെയ് വളർന്ന് രണ്ടാകും തിരുവയസ്സിൽ രണ്ടില്ലം വാണാനയ്യൻ മൂന്നാകും തിരുവയസ്സിൽ തിരുമുടി മലക്കി കെട്ടി നാലാകും തിരുവയസ്സിൽ നാടടക്കം വാഴേണമെന്ന് അഞ്ചാകും തിരുവയസ്സിൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും ഗ്രഹിച്ചാനയ്യൻ ആറാകും തിരുവയസ്സിൽ അറുമുഖനെ സേവ ചെയ്ത് ഏഴാകും തിരുവയസ്സിൽ എഴുത്തിനായി കളരിബുക്ക് എട്ടാകും തിരുവയസ്സിൽ എണ്ണെഴുത്തോത്ത് ശാസ്ത്രവിദ്യകളും ഗ്രഹിച്ചാനയ്യൻ ഒൻപതാകും തിരുവയസ്സിൽ നവഗ്രഹങ്ങളെ സേവ ചെയ്ത് പത്താകും തിരുവയസ്സിൽ പയത്തിനായി കളരിബുക്ക് 11ആകും തിരുവയസ്സിൽ ദേവമണ്ഡപമേറി ദേവകളോട് വേദം ചൊല്ലി വേദത്തിൽ ജയമില്ലാഞ്ഞ് കുശലാലവർ പന നിർമ്മിച്ച് കുരലയിൽ മധുവും കുടിച്ച് കുരലയിൽ മധുവും കുടിച്ചു കുലവും പിഴച്ചു എന്റെ നല്ലച്ചായെന്ന് ഇനി ആരെ സേവിക്കേണ്ടു എന്റെ നല്ലച്ചായെന്ന് മലനാട്ടിൽ പോയി മനുഷ്യർക്ക് കുലദൈവമായിരിക്ക എന്ന് നല്ലച്ഛനോട് വരവും വാങ്ങി 1 കോടിപ്പടയും മതയാന ശൂലവേലി ചൊട്ടക്കട്ടാരവും കയ്യിലേന്തി 12ആകും തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവ ചെയ്ത് നിലനിന്ന് പോരും കാലം വൃദ്ധന്മാർ ചൊല്ലു കേട്ട് പെരുന്തേവിക്ക് ശൂലനോവ് ആപത്തൊന്നും വരുത്താതെ വരേണം പുതുമലയാളി സേവക പുലിപ്പാലും നെയ്യും പുലിപ്പാൽ എന്ന നാമത്തെ കേട്ടപ്പോൾ പാവമോടെ കോപം അകമേ മനസ്സിൽ വെച്ചുകൊണ്ട് നായ്ക്കളും വേടന്മാരുമായി ആർത്തുടൻ മനസ്സിൽ പൊക്ക് ചുറ്റുമേലേറിക്കൊണ്ട് ചുറ്റുമേ നോക്കും നേരം വന്മലയിൽ പുലിയെ കണ്ട് പെട്ടെന്നങ്ങ് ഓടിച്ചെന്ന് പുലിയെ കയറുമിട്ട് ആൺപുലി പുറത്തേറി പെൺപുലി പുറത്തേക്ക് തൃപ്പാദവും നീട്ടിക്കൊണ്ട് പുലികളെയും പുലി കുഞ്ഞുങ്ങളെയും മുൻപിലും പിൻപിലാക്കി പാണ്ഡ്യൻ തെരുവിൽ കൂടെ പുലിയടി ചലറിച്ചപ്പോൾ എന്തിനയ്യ പുലികളെയും പുലി കുഞ്ഞുങ്ങളെയും ഈ വഴിയെ കൊണ്ടുവന്ന് എനിക്കൊട്ടും വിനൊന്നുമില്ല ശബരിമല കണ്ടേനയ്യ ഓം
അഴകോട് വലിച്ച ഞങ്ങൾക്കിന്നു ഭോജനം തന്നു കൽപ്പിച്ച നാഥ ഇത്യാദികോട്ടെ കണത്തിൻ അലങ്കാരമായി കുപ്പിട്ടനുഗ്രഹത്താൽ സത്യസർവാണിയും നാമശരണങ്ങളും ചിത്രേ വിരക്തവാഞ്ചിതമായി ചേരുവാൻ പലരുമായി ഭംഗിയോട് വന്തലേറ്റടകിനോട് മേൽ നന്നായി കയറുവാങ്ങി പലവക വന്തലിൽ അടവഴതേന്നായ ശിവമോട് ജാതി നന്നായി ഒലിവിനാടകിനൊരു വെറ്റില നോക്കി വീരങ്കി വീരാളിയും ആൽക്കാങ്കി കുജേല പട്ടുചാർത്തി ലോകത്തിനാധാരം സ്വാമി ഇപ്പോൾ അടിയങ്ങ ചുലി കേട്ടു അടിയാതെ പന്തലിൽ കുടികൊണ്ടിടണമയ്യപ്പ. ഇന്നീ സഭയിലുള്ള ഭക്തന്മാരുടെ കെട്ടുമുട്ടുകളും ചെരുവിഴ ദുരിതങ്ങളെല്ലാം ഈ കാണിയാരൊഴിച്ചിടണമയ്യപ്പ. ഇന്നേ കാണിക്കൊഞ്ഞു വാങ്ങുവാൻ ചെരുവുള്ളം ആയിരിക്കണം. ഇന്നേ കാണിക്കൊഞ്ഞു വാങ്ങുവാൻ ചെരുവുള്ളം ആയിരിക്കണം. ഓം ഹരിഹര ശരണമയ്യപ്പ. ഇത്ര നേരം കഥ പാടി ഇനിയും ഞാനൊരു കഥയുര ചെയ്യണം. ഇത്ര നേരം കഥ പാടി ഇനിയും ഞാനൊരു കഥയുര ചെയ്യണം. ഇത്ര
ನಂದನ ಶರಣಂ ಅಯ್ಯಪ್ಪ
അങ്ങനെയല്ല റബ്ബനായ തമ്പുരാനേ റസൂലുള്ളാഹ് അതാ പറഞ്ഞത് അങ്ങനെ ചങ്കൂറ്റത്തോടെ ചിരിക്കണം. എൻ്റെ മേത്ത് ഉഞ്ഞപ്പ കഴിഞ്ഞ എൻ്റെ കയ്യെ പുറത്ത് കഴിഞ്ഞാൽ ഇച്ചിരി വേണ്ട കുളിക്കിട്ടോ. മൂക്ക് കണിച്ചോട്ട ഭാഷയൊന്നും വേണ്ടോ. ഞാൻ മൂക്കിൻ്റെ ഉള്ളിലൊക്കെ കുത്തിയിരിക്കും. അത് വെച്ച് വെക്കാം. ഞാൻ വെക്കാം. കുറ്റ കുറ്റ ഒന്നറിയാം. ഒക്കെ പിന്നെ ചേട്ടിലായിട്ട് പഠിപ്പിക്കാം. വിദ്യാഭ്യാസം നേരെ കുടിച്ചിങ്ങളെ ആ വെള്ളിപ്പാടെല്ലാം വാങ്ങി കഴിഞ്ഞ് കുടിച്ചാൽ പറയാം. അതൊക്കെ ഉണ്ടാത്തായിരിക്കും. ആ വലിയ തുളയെ കൂടെ ചെയ്തിട്ടോ. ഇതിൻ്റെ ചെറിയ തുളയെ കൂടെ ഇതിൻ്റെ വലിയ തുളകൾ പോയിട്ടാണ് നേരെ. അപ്പാൻ്റെ അതിൻ്റെ മോതായിട്ട് നേരെ എൻ്റെ ഒത്തിരി മോളുണ്ടായിരുന്നു.
ഇങ്ങനത്തെ നോട്ടാട്ടോ അങ്ങനെ ചോദിച്ച ഇതിന്റെ വെള്ളിപ്പ തന്നതാണ് ഇതെവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എവിടെയാണ് സ്വാമികളെ
അയ്യനെയും പരിവാരങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വിശേഷപ്പെട്ട് സന്നിധിയിൽ വെച്ചുകൊണ്ട് എന്റെ ബാലവാരത്തേക്കുള്ള എത്രയും വിശേഷപ്പെട്ട എന്റെ കുട്ടികളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി അയ്യനും പരിവാരങ്ങളും വളരെയധികം സന്തോഷത്തോടുകൂടി നടന്നു ആയ കാര്യത്തിലെന്തോ ആയ കാര്യത്തെ പറ്റി അയ്യന്റെ പൂജാവിധികളിലെല്ലാം യാതൊരു പ്രകൃതിയുടെ ഒരു മായ എന്റെ കുട്ടികളെ എന്റെ കുട്ടികളെ നൽകിയ ഭൂമിക്കും വളരെയധികം സന്തോഷത്തോടായിക്കൊണ്ട് അയ്യനും പരിവാര സമേതം കൂടി അയ്യന്റെ കൊല്ലം 18-ാം വൈകുന്നേരമായി വളരെയധികം സന്തോഷത്തോടെ ആ കാര്യത്തിലേക്കായി അയ്യനും പരിവാരങ്ങളും കൂടി എന്റെ മക്കളുടെ മുമ്പിലും പിന്നിലും എന്റെ മക്കൾ കിട്ടുന്ന 4-ാം വേളത്തിലും എന്റെ മക്കൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അഭിവൃദ്ധിപ്പെടുത്തുവാനായി ചെയ്യുന്നു എന്റെ മക്കളെയും എന്റെ സന്നിധാനത്തിലേക്കുള്ള യാത്ര യാതൊരു വിഘ്നങ്ങളും ദർശനം തന്നിരുന്നു ചെറിയ അക്ഷരം എന്തായാലും Gila.